സബീഷ് കുഴിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 33. ആർത്തി. ഒരു തുണ്ട് മാംസത്തിനു വേണ്ടിയാണ് അവർ ഒന്നിച്ചത്. വീതിച്ചെടുത്ത് ഒരുവന് എല്ലും തോലും നൽകി ഉന്മാദരായവർ മടങ്ങിയത്. മാംസം ജയിച്ചവർ ലോകാതുരരായത്, രക്തം ജയിച്ചവർ ചെകുത്താന്മാരായത്. എല്ലും തോലും ലഭിച്ചവൻ ജീവിതത്തിലേക്കെത്തിയത് വിധിയോ ന്യായമോ? ഒടുവിൽ മണ്ണിലലിഞ്ഞ് മണ്ണിന് വളമാകേണ്ടവർ നമ്മളെന്ന് തിരിച്ചറിഞ്ഞില്ല. വീട്. മുറികളെല്ലാം തനിച്ചാണ്. മനസ്സുകൾ കീറിമുറിച്ച് ഓരോ ഭിത്തിക്കുള്ളിലാക്കിയത്. തുറസായ വികാരങ്ങൾ ഒന്നിച്ച് കഴിയേണ്ടവർ മൗനവ്രതരായി ഒരൊറ്റ പുതപ്പിന് പകരം പല പുതപ്പുകളായി മാറിയത്. സ്ത്രീയെന്ന അഭിരുചിയാൽ ഒടുവിൽ ഈ മുറികളൊന്നായി മണ്ണിലേക്ക് താഴുമ്പോൾ നാം അറിയുന്നുണ്ടോ? തമ്മിൽ കലഹിച്ചവർ ചിതകൂട്ടി സ്വയം എരിഞ്ഞ് വിദ്വേഷം സൃഷ്ടിച്ചത്. കിണർ. ഇടുങ്ങിയ ഒരിടത്താണ് കുഴിച്ചെടുത്തത്. ശ്വാസമില്ലാത്ത വരകൾ തീർത്ത തടവറയിൽ ഹോമിച്ചത്. വട്ടത്തിലൊന്ന് വലുതാക്കി, പിന്നെ ചെറുതാക്കി, ഒടുവിൽ കുന്നിക്കുരുവോളം പ്രണയിച്ച് മണ്ണിലേക്ക് ആഴ്ത്തിയത്. ചിത. ആദ്യം പറമ്പിൻ്റെ തെക്കേ അറ്റത്ത് മാവിൻ്റെ വേരുകൾ അറുത്ത് ദഹിപ്പിക്കുമ്പോൾ ഉരുകിയൊലിച്ചത് ജീവനുള്ള സ്മരണകളാണ്. പിന്നെ കാലം തിരിഞ്ഞു മറിഞ്ഞ് നാഗരികതയിൽ പുനർജനിച്ചത് നന്മകളുടെ തീയിലിരിക്കുവാൻ കിണറിൽ നിന്നൊരു തുള്ളി വെള്ളം വീഴ്ത്തി ഉറക്കറയിലാഴ്ത്തിയത്. ജീവനെ പൊക്കിയെടുത്ത് ചില്ലിട്ടൊരു ഫ്രെയിം തീർത്ത് ജീവസാക്ഷിത്വം വരച്ചെടുക്കാൻ. കാമം. ഒരു നിമിഷ നിർവൃതിയിലലിയാൻ 1000 വിയർപ്പിറ്റിച്ച് രാത്രിയെ ഉറക്കാതിരിക്കുന്നത്. ജീവിതം. നഗരവും ഗ്രാമവും ചാലിച്ച ശാഖകളിൽ പൂത്തു തളിർത്ത് തളർന്നുറങ്ങുന്നത്. പ്രണയം. ജനിക്കുമ്പോൾ ആദ്യം കണ്ട് യാത്രയിലുടനീളം ഒന്നിച്ച് ചിതയിലേക്കെടുക്കുമ്പോൾ കരഞ്ഞു നടന്ന് ഒന്നായിത്തീരുന്നത്. അമ്മ. ഉദരത്തിൽ 6-7 മാസം ഭൂമിയിലേക്കെത്തുന്നത് കപടതയുടെ മുഖമണിഞ്ഞ്. ചാതുർവർണ്ണ്യങ്ങളെ ഉദരം ഹൃദയത്തിലേറ്റുമ്പോൾ ചിതയിലേക്കെരിയുന്നത് മാതൃത്വം. വിവാഹം. അമ്മയ്ക്കൊരുദരം, അച്ഛനൊരു ഹൃദയം സമാസമം ചേർത്ത് മേമ്പൊടി അളവിൽ ഭൂമിയിലൊരു സ്വർഗം പണിയുന്നത്. പക. മണ്ണിലേക്കെത്തുമ്പോൾ കണ്ണു തുറക്കാനാഗ്രഹം. കാൽ കുത്തിയതും മിഴികൾ തുറന്നതും അതിജീവനത്തിന് വഴികൾ തേടിയപ്പോൾ കണ്ണിലുറഞ്ഞ് മനസ്സിലേക്കെത്തിയത്. ഭ്രാന്ത്. ഉള്ളിലൊതുക്കി അടുക്കിയെടുത്ത് ചേർത്ത് വയ്ക്കാൻ തുടങ്ങുമ്പോൾ ഉടലിൽ പിറന്ന് മനസ്സിനെ സ്തംഭിപ്പിക്കുന്നത്. വേര്. മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങാൻ കൊതിച്ചപ്പോഴൊക്കെ വിലക്ക് തിരിച്ചറിഞ്ഞ് മണ്ണറിഞ്ഞപ്പോൾ വെന്തുനീറിയ വെണ്ണടരുകൾ. ബാല്യം. അച്ഛനെ അറിഞ്ഞത് രാത്രിയിൽ, അമ്മയെ ഉൾക്കൊണ്ടത് കരഞ്ഞുറങ്ങുമ്പോൾ. ഒടുവിലൊരു വെയിലും മഴയും ഒന്നിനു പുറകെ ഒന്നായി പുനർജനിച്ചപ്പോൾ നഗ്നത മാത്രം ബാക്കി. പ്രളയം. ഉണർന്നപ്പോൾ കൂരിരുൾ. ചുറ്റിനും മറഞ്ഞുപോയ കിനാവുകൾ. വേരിനായി തിരയുമ്പോൾ മെഴിയേറ്റ് അങ്ങകലെ നിർജീവത മാത്രം. ജീവിതം. പിറവിക്കും മരണത്തിനും ഇടയ്ക്കുള്ള ഒരു ഇടവേള. നേതാവ്. അനുയായികളെ മുന്നിൽ നിർത്തി അനുനയം നടത്തുന്നവൻ. അനുയായി. നേതാവിൻ്റെ ആജ്ഞയ്ക്ക് മുന്നിൽ കൈകൂപ്പി സ്ഥാനമാനങ്ങളെ കൊതിക്കുന്നവൻ. മനുഷ്യൻ. വെട്ടിപ്പിടിച്ചതും കീഴടക്കിയതും ഒരൊറ്റ കുലുക്കത്തിൽ മണ്ണിലേക്ക് മറയ്ക്കേണ്ടവൻ. ആസുരം. മാനവീയതയെ തൂത്തെറിഞ്ഞ് ഭാവിയെ ഉന്മൂലനം ചെയ്യുന്നത്. മതം. മനുഷ്യനെ വിഭജിച്ച് തകർക്കുന്ന കറുത്ത വിഷം. ജാതി. തിരിച്ചറിയലല്ല, തിരിച്ചറിയാതിരിക്കലാണ് മേധാവിത്വമെന്ന് അടിയുറപ്പിക്കുന്ന ആധാരശില. തോൽവി. വിജയത്തിലേക്കൊരു പടി മുന്നോടിയായത്. വിജയം. തോറ്റ് സമമായി തെളിയുന്ന ഒരു നിഴൽ കൂടെ പിറക്കുമ്പോൾ അലിഞ്ഞില്ലാണ്ടാവുന്നത്. സ്വത്വം. ആത്മാവിനെ പുണർന്ന് ദേഹത്തെ തിരസ്കരിച്ച് തനിയെ സ്വായത്തമാക്കപ്പെടുന്നത്. നിധി. കൊടികളേറെ ഉണ്ടെന്നാലും കോടി പുതച്ച് വേണം മടങ്ങിയിടുവാൻ.